നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും BMC ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ പ്രവീൺ കൃഷ്ണ. വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ്. ആദ്യം നോക്കാം ഇന്നത്തെ ചില പ്രധാനപ്പെട്ട വാർത്തകളുടെ തലക്കെട്ടുകൾ ഒറ്റനോട്ടത്തിൽ. ടീം ബഹ്റൈൻ തുടരണമെന്ന് ബഹ്റൈൻ ഭരണാധികാരി. പദ്ധതി വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന്. സൗരോർജ്ജ പദ്ധതിയുമായി ബഹ്റൈൻ. പദ്ധതി സ്വദേശി കർഷകർക്ക് ആശ്വാസമേകാൻ. പ്രോപ്പർട്ടി ഡെവലപ്പർമാർക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങളുമായി ബഹ്റൈൻ. സോയിൽ ടെസ്റ്റ് നിർബന്ധമാക്കി. കിരീടത്തിൽ മുത്തമിട്ട് UAE. ജേതാക്കളായത് ലക്സംബർഗിൽ നടന്ന ലോക ഐസ് ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ. KV തോമസിന് കാരണം കാണിക്കൽ നോട്ടീസുമായി ഹൈക്കമാൻഡ്. നടപടി CPM പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്തതിന്. വാർത്തകൾ വിശദമായി. ബഹ്റൈനിൽ വികസനം നടപ്പിലാക്കുന്നതിനായി ആവിഷ്കരിച്ച ടീം ബഹ്റൈൻ തുടരണമെന്ന് ബഹ്റൈൻ ഭരണാധികാരി. വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ടീം ബഹ്റൈൻ തുടരേണ്ടതിന്റെ പ്രാധാന്യം ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ ഹിസ് റോയൽ ഹൈനസ് പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ ഊന്നി പറഞ്ഞു. ഒപ്പം തന്നെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വീണ്ടെടുക്കാനുള്ള പദ്ധതികൾ ഉയർത്തിക്കാട്ടുകയും അതിനായുള്ള സംയുക്ത ശ്രമങ്ങളുടെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ബഹ്റൈനിലെ കാർഷിക തോട്ടങ്ങളിൽ സൗരോർജ്ജം ഉപയോഗപ്പെടുത്തുന്നതിന് സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് ബഹ്റൈൻ പൊതുമരാമത്ത് മുനിസിപ്പൽ നഗരാസൂത്രണകാര്യ മന്ത്രാലയം. ബഹ്റൈൻ ഫാർമേഴ്സ് കോർപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഇത്തരം ഒരു ആശയം മുന്നോട്ട് വച്ചത്. കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും വൈദ്യുതി ബിൽ കുറയ്ക്കുന്നതിനും ഇത് വഴിയൊരുക്കും. സ്വദേശി കർഷകർക്ക് വലിയ ആശ്വാസമേകാനും ഇതുവഴി സാധിക്കുമെന്നും കരുതുന്നു. ഇക്കാര്യത്തിൽ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും സാധ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്ന് കാർഷിക സമുദ്ര വിഭവ വകുപ്പ് അണ്ടർ സെക്രട്ടറി ഇബ്രാഹിം ഹസൻ അൽ ഹവാജ് വ്യക്തമാക്കി. ബഹ്റൈനിലെ പ്രോപ്പർട്ടി ഡെവലപ്പർമാർക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങൾ. ഇത് പ്രകാരം ബിൽഡിംഗ് പെർമിറ്റുകൾ സുരക്ഷിതമാക്കാൻ മണ്ണ് പരിശോധന സർട്ടിഫിക്കറ്റ് നൽകേണ്ടി വരും. ഡെവലപ്പർമാരുടെ ഉത്തരവാദിത്തം ഉറപ്പാക്കുന്നതിനും രാജ്യത്തുടനീളമുള്ളത് സുരക്ഷിതമായ കെട്ടിടങ്ങളാണെന്ന് ഉറപ്പാക്കുന്നതുമായ 1977 ബിൽഡിംഗ് നിയമത്തിലെ ഭേദഗതികൾക്ക് ഷൂറ കൗൺസിൽ ഏകകണ്ഠമായി അംഗീകാരം നൽകുകയുമായിരുന്നു. നമുക്കറിയാം, കിൻഡർ ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങൾ വഴി യൂറോപ്പിൽ സാൽമൊണല്ല ബാക്ടീരിയ പടരുന്നു എന്ന റിപ്പോർട്ടുകളെ തുടർന്ന് കിൻഡർ സർപ്രൈസ് ചോക്ലേറ്റ് UAE മാർക്കറ്റുകളിൽ നിന്നും പിൻവലിച്ചതായി UAE പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചിരുന്നു. ഒപ്പം തന്നെ ഇവ ഭക്ഷ്യയോഗ്യമല്ലെന്ന് ഒമാൻ ഭക്ഷ്യസുരക്ഷാ വിഭാഗവും തൊട്ടു പിന്നാലെ സൗദിയിലും കിൻഡർ സർപ്രൈസ് ചോക്ലേറ്റിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ബഹ്റൈൻ വിപണികളിൽ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കിൻഡർ സർപ്രൈസ് ചോക്ലേറ്റുകൾ ഇല്ല എന്നാണ് ആരോഗ്യ മന്ത്രാലയം ഏറ്റവും പുതുതായി അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാക്ടീരിയ സാന്നിധ്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് ലഭിച്ച രാജ്യങ്ങളിൽ ബഹ്റൈൻ ഉൾപ്പെട്ടിട്ടില്ല എന്നും ഇന്റർനാഷണൽ ഫുഡ് സേഫ്റ്റി അതോറിറ്റി നെറ്റ്വർക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് ബഹ്റൈൻ പൊതുജനാരോഗ്യ വകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. മതബൗദ്ധിക രംഗത്ത് കഴിഞ്ഞ 50 വർഷക്കാലമായി തുല്യതയില്ലാത്ത പ്രവർത്തനം നടത്തിവരുന്ന വില്യാപ്പള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ബഹ്റൈൻ ചാപ്റ്റർ കമ്മിറ്റി ഗോൾഡൻ ജൂബിലി സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. കുടുംബങ്ങൾ അടക്കമുള്ള 100 കണക്കിന് പേർ പങ്കെടുത്ത പരിപാടി ശ്രദ്ധേയമായി. പരിപാടിയിൽ ജനറൽ സെക്രട്ടറി AP ഫൈസൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് E അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സമസ്ത പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ കോയ തങ്ങളാണ് സംഗമം ഉദ്ഘാടനം ചെയ്തത്. KMCC ബഹ്റൈൻ വൈസ് പ്രസിഡന്റ് ഷാഫി പാറക്കട്ട, ഡോക്ടർ PB ചെറിയാൻ, അതോടൊപ്പം KP മുസ്തഫ, ഗഫൂർ കൈപ്പമംഗലം, OK കാസിം, ഫൈസൽ കോട്ടപ്പള്ളി, ഷെരീഫ് വില്യാപ്പള്ളി, PK ഇസ്ഹാഖ് തുടങ്ങിയവർ സംസാരിച്ചു. ബഹ്റൈൻ ചാപ്റ്റർ നടത്തിവരുന്ന വാത്സല്യം അനാഥ സ്പോൺസർഷിപ്പ് പദ്ധതിയുടെ 8ാം വാർഷിക ഫണ്ട് കൈമാറ്റം സലാം ഹാജി മിസ്ബാർ നിർവഹിച്ചു. ഹ്രസ്വ സന്ദർശനാർത്ഥം ബഹ്റൈനിലെത്തിയ വില്യാപ്പള്ളി താനിയുള്ളതിൽ മഹല്ല് പ്രസിഡന്റ് PP ഇബ്രാഹിം ഹാജിയെ ഷാൾ അണിയിച്ച് ആദരിച്ചു. സഹീർ പറമ്പത്താണ് പരിപാടിയിൽ നന്ദി പറഞ്ഞത്. ഭാരവാഹികളായ മേമുണ്ട ഇബ്രാഹിം ഹാജി, താനിയുള്ളതിൽ ഹമീദ് ഹാജി, PP ഹാഷിം, ചാലിൽ കുഞ്ഞഹമ്മദ്, ബഷീർ ഹാജി അനാറത്ത്, അതോടൊപ്പം അനസ് ഏലത്ത്, സമീർ മൈക്കുളങ്ങര, സിറാജ് CK, ലത്തീഫ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇനി അറിയാം ബഹ്റൈനിലെ ഏറ്റവും പുതിയ കോവിഡ് അപ്ഡേറ്റ്സ്. നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ്. COVID updates brought to you by Al Hilal Hospital and Medical Centers.
സൗദിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, മക്കയിൽ ഹജ്ജ് തീർത്ഥാടകരെ താമസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടങ്ങൾക്ക് മെയ് 30 വരെ അനുമതി നൽകുമെന്ന് ഹജ്ജ് തീർത്ഥാടക ഭവന സമിതി വ്യക്തമാക്കി. ഷൗബാനിൽ കാലാവധി അവസാനിക്കേണ്ടതായിരുന്നുവെന്നും ആ കാലയളവിൽ അപേക്ഷിക്കാൻ കഴിയാതിരുന്ന പൗരന്മാരെ കണക്കിലെടുത്താണ് ചട്ടം അനുശാസിക്കുന്ന പ്രകാരം കാലാവധി നീട്ടിയിരിക്കുന്നത് എന്നും സമിതി ചെയർമാൻ എഞ്ചിനീയർ അബ്ദുൽ ബിൻ അഖീദ് ബാജാബിർ ആണ് വ്യക്തമാക്കിയത്. ഇതിനായി മുനിസിപ്പാലിറ്റിയും സിവിൽ ഡിഫൻസും അംഗീകരിച്ചിട്ടുള്ള നിരവധി കൺസൾട്ടിംഗ് ഏജൻസികൾ, എഞ്ചിനീയറിംഗ് ഓഫീസുകളുണ്ട്. തീർത്ഥാടകരുടെ വീടുകളിൽ പരിശോധന നടത്തി വ്യവസ്ഥകളും ആവശ്യകതകളും പരിശോധിച്ചോ എന്ന് ഉറപ്പാക്കാനുള്ള കാര്യങ്ങളും ഇതോടൊപ്പം പരിശോധിക്കും. പെർമിറ്റ് ഇതനുസരിച്ച് നൽകാനും ഈ ഓഫീസുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. തീർത്ഥാടകരെ താമസിപ്പിക്കാൻ കെട്ടിടം വാടകയ്ക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന പൗരന്മാർ കെട്ടിട സുരക്ഷ സംബന്ധിച്ച മുഴുവൻ നിബന്ധനകളും പാലിക്കണമെന്നും സമിതി ചെയർമാൻ ഇതോടൊപ്പം അറിയിക്കുകയും ചെയ്തു. ദുബായിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു കായിക വാർത്ത, ലോക ICC ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ UAE ജേതാക്കൾ. ലക്സംബർഗിൽ നടന്ന ചാമ്പ്യൻഷിപ്പിലാണ് UAE കിരീടം ചൂടിയത്. 4 മത്സരങ്ങളിലും ജയിച്ച UAE 12 പോയിന്റുമായാണ് കിരീടം നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അവസാന മത്സരത്തിൽ ആതിഥേയരായ ലക്സംബർഗിനെ 1-8 ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് UAEയുടെ ഈ ഒരു വിജയ നേട്ടം. ഈ ചരിത്ര വിജയം രാജ്യത്തിന് സമർപ്പിക്കുന്നുവെന്ന് UAE വിന്റർ സ്പോർട്സ് ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് ഹമൽ അൽ ബുഹൈദി ഇതോടൊപ്പം വ്യക്തമാക്കി. വിസ ചട്ടങ്ങൾ ലംഘിച്ചവർക്ക് വിസ സ്റ്റാറ്റസ് ശരിയാക്കുന്നതിനുള്ള പൊതുമാപ്പ് നീട്ടി ഖത്തർ. ഏപ്രിൽ 30 വരെയാണ് കാലാവധി നീട്ടിയത്. വിസ സംബന്ധമായ നിയമലംഘനങ്ങൾ 50% ഇളവോടെ തീർപ്പാക്കാനാണ് തീരുമാനം. ഇതിനായി കമ്പനി ഉടമസ്ഥരെയും പ്രവാസി തൊഴിലാളികളെയും സഹായിക്കുന്നതിനാണ് പൊതുമാപ്പ് നീട്ടിയത് എന്ന് ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയ പ്രസ്താവനയിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. 2021 ഒക്ടോബർ 10 ഖത്തർ ആഭ്യന്തര മന്ത്രാലയം വിസ ലംഘിച്ചവർക്കായി പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. BMC ന്യൂസ് ലൈവിൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. അറിഞ്ഞില്ലേ, ബഹ്റൈനിൽ മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട് സൂപ്പർ മാർക്കറ്റുകളുടെ 16ാമത് ശാഖ സെഹലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്നുമുള്ള ദിവസങ്ങളിലും സാൽമൺ ഉൾപ്പെടെയുള്ള വിവിധതരം മത്സ്യങ്ങൾ, മീറ്റ്, ഡയറി, റോസ്റ്ററി, ഫ്രോസൺ, റെഡി ടു ഈറ്റ് ഫുഡ് നോൺ ഫുഡ് ഐറ്റങ്ങൾ, ഗ്രോസറീസ്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഇലക്ട്രോണിക്സ്, ഗാർമെന്റ്സ് എന്നിവയിലെല്ലാം മിതമായ നിരക്കിൽ മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഏവർക്കും മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട് ശാഖകളിലേക്ക് സ്വാഗതം. മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട്, യുവർ ഫേവറേറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ. അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടേറിയൽ ഓഫീസ് ഡോക്യുമെന്റേഷൻ സ്വഭാവമുള്ള ജോലികളിൽ സ്വദേശീവൽക്കരണം നടപ്പിലാക്കാനൊരുങ്ങി കുവൈത്ത്. ഇത് നടപ്പിലാക്കുന്നതിന് ആഭ്യന്തര മന്ത്രാലയത്തിലും പ്രതിരോധ മന്ത്രാലയത്തിലും സംവിധാനം ഏർപ്പെടുത്താൻ കുവൈത്ത് പാർലമെന്റിന്റെ ആഭ്യന്തര പ്രതിരോധ സമിതിയുടെ തീരുമാനമാണ്. ഇത് പ്രകാരം ഈ തസ്തികകളിലേക്കുള്ള നിയമനത്തിന് ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ പ്രൈമറി വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് കൈവശമുള്ള സ്വദേശികൾക്കായിരിക്കും മുൻഗണന നൽകുക. വിരമിച്ച സിവിലിയന്മാർ, കുവൈത്തിൽ ജനിച്ച ബിദുനികൾ തുടങ്ങിയവർക്കായിരിക്കും പിന്നീടുള്ള മുൻഗണന എന്നും വാർത്തകൾ കുവൈത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇനി ഇന്ത്യയിൽ നിന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. കാശ്മീർ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. സമാധാനപരമായി പ്രശ്നം പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ അന്താരാഷ്ട്ര വേദികളിലും കാശ്മീർ വിഷയം ഉന്നയിക്കും. ഇന്ത്യയുമായി നല്ല ബന്ധമാണ് ആഗ്രഹിക്കുന്നത് എന്നും ദാരിദ്ര്യം ഇല്ലാതാക്കാനായി ഒരുമിച്ച് നിന്ന് പോരാടാമെന്നും ഷഹബാസ് ഷെരീഫ് ഇതോടൊപ്പം വ്യക്തമാക്കി. ശ്രീലങ്കയിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നതിനിടെ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകി ഡോക്ടർമാരുടെ കൂട്ടായ്മ. ശ്രീലങ്കയിൽ ജീവൻരക്ഷാ മരുന്നുകളുടെ ലഭ്യത കുറയുകയാണ് എന്നും മരുന്നുക്ഷാമം കോവിഡിനേക്കാൾ മോശമായ മരണസംഖ്യയിലേക്ക് രാജ്യത്തെ എത്തിച്ചേക്കുമെന്നും ശ്രീലങ്കൻ മെഡിക്കൽ അസോസിയേഷനാണ് വ്യക്തമാക്കിയത്. ആശുപത്രികളിൽ പ്രധാനപ്പെട്ട മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും ലഭ്യമല്ല എന്നും അസോസിയേഷൻ ഇതോടൊപ്പം അറിയിച്ചു.
ഇന്ത്യയിൽ നിന്നുള്ള മറ്റ് വാർത്തകൾ കൂടി നോക്കുമ്പോൾ ഇന്ത്യയിൽ പ്രതിവർഷം 35 ലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യം ഉണ്ടാക്കുന്നുണ്ട് എന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ പ്ലാസ്റ്റിക് മാലിന്യം ഇരട്ടിയായി എന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. ഗുരുതരമായ കാലാവസ്ഥാ മാറ്റങ്ങൾ ഇപ്പോൾ ഭൂമിയിൽ സംഭവിക്കുന്നു. ഒത്തുചേർന്നുള്ള അന്താരാഷ്ട്ര സഹകരണത്തിലൂടെ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വരുന്ന ജൂലൈ മുതൽ ഇന്ത്യയിൽ ഒരു തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ പരാതിപ്പെടാനുള്ള മൊബൈൽ ആപ്പും നിരോധനം നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കാൻ വിവിധ ഗവേണൻസ് പോർട്ടലുകളും പുറത്തിറക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം ചടങ്ങിൽ വ്യക്തമാക്കി. നോക്കാം കേരളത്തിൽ നിന്നുള്ള വാർത്തകൾ. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടി കാവ്യ മാധവനെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാനാവില്ലെന്ന് ക്രൈംബ്രാഞ്ച്. ബുധനാഴ്ച വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്യാമെന്ന് കാവ്യ മാധവൻ ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചിരുന്നു. ഈ ആവശ്യമാണ് ക്രൈംബ്രാഞ്ച് തള്ളിയിരിക്കുന്നത്. കേസിലെ സാക്ഷി എന്ന നിലയ്ക്കാണ് കാവ്യയെ ക്രൈംബ്രാഞ്ച് വിളിപ്പിച്ചിരിക്കുന്നത്. സാക്ഷിയായതിനാൽ തനിക്ക് ഉചിതമായ സ്ഥലം തിരഞ്ഞെടുക്കാമെന്ന നിലപാടിലായിരുന്നു കാവ്യ മാധവൻ. കോവിഡ് കണക്ക് പ്രസിദ്ധീകരിക്കുന്നത് കേരള സർക്കാർ നിർത്തി. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് സർക്കാരിൻ്റെ ഈ തീരുമാനം. കഴിഞ്ഞ ദിവസം 223 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നത്. 10,673 സാമ്പിളുകളാണ് പരിശോധിച്ചിരുന്നത്. ഓരോ ദിവസം കൂടുന്തോറും സംസ്ഥാനത്തെ കോവിഡ് കേസുകൾ കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഒരൊറ്റ കേസ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇടുക്കി, വയനാട് എന്നീ ജില്ലകളിലാണ് ഏറ്റവും കുറവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 4 കേസുകളായിരുന്നു ഈ ജില്ലകളിൽ രേഖപ്പെടുത്തിയിരുന്നത്. 8 ജില്ലകളിലായിരുന്നു കോവിഡ് കേസുകൾ 2 അക്കം കടന്നിരുന്നത്. അതേസമയം സംസ്ഥാനത്ത് കോവിഡ് നിയന്ത്രണങ്ങളും പിൻവലിച്ചിരുന്നു. 2 വർഷം നിലനിന്നിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. എന്തായാലും ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നിയന്ത്രണങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഇനി നടപടികൾ ഉണ്ടാവില്ല. അതേസമയം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിഷ്കർഷിക്കുന്നത് പ്രകാരമുള്ള മാസ്കും ശുചിത്വവും തുടരണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ്. കണ്ടെയ്ൻമെന്റ് സോണുകൾ, ആൾക്കൂട്ട നിയന്ത്രണം, സാമൂഹിക അകലം എന്നിവയെല്ലാം ഇതോടൊപ്പം ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് പ്രൊഫസർ KV തോമസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി പാർട്ടി ഹൈക്കമാൻഡ്. പാർട്ടി വിലക്ക് ലംഘിച്ചുകൊണ്ട് CPMന്റെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്തതിനെതിരെ KPCC അധ്യക്ഷൻ K. സുധാകരൻ നൽകിയ പരാതിയിലാണ് ഹൈക്കമാൻഡിന്റെ നടപടി. KV തോമസ് ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നും AICC അച്ചടക്ക സമിതി ഇതോടൊപ്പം ആവശ്യപ്പെട്ടതായും വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു വാർത്തയോടെ ഇന്നത്തെ BMC ന്യൂസ് ലൈവ് മലയാളം ഇവിടെ സമാപിക്കുന്നു. അല്പസമയത്തിനകം ഇംഗ്ലീഷ് വാർത്തകളുമായി ഷിനാസ് സുൽത്താന നമ്മളോടൊപ്പം ചേരും. ഇവിടെ പറയുന്നു ഞാൻ പ്രവീൺ കൃഷ്ണ. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം, ശുഭരാത്രി.